അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹസൻ. ഞാൻ കൊല്ലം ടി കെ എഞ്ചിനീയറിംഗ് കോളേജിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനും എൻ്റെ സുഹൃത്തും തമ്മിലുള്ളൊരു സംഭാഷണത്തിനിടയ്ക്ക് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ വൈവാഹിക രംഗത്ത് അദ്ദേഹം പറഞ്ഞതാണ്, ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ട ഒരു ആൾക്കാരും മകളെ കെട്ടിക്കണമെന്നുള്ള രീതിയിൽ പൈസ പിരിക്കാനോ മറ്റോ എങ്ങും പോകുന്നില്ല. ആ ഒരു തലത്തിലേക്ക് മുസ്ലിം സമൂഹത്തിലെ ആൾക്കാരാണ് കൂടുതലും ഇറങ്ങിത്തിരിക്കുന്നതും വീടുകളിൽ ഈ പിരിവിന് പോകുന്നതുമൊക്കെ. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത്, ഈ കഴിഞ്ഞ ആഴ്ച വിവാദമായ ഒരു സംഭവം ഉണ്ടായിരുന്നു, മുസ്ലിം പെൺകുട്ടികൾക്ക് 16 വയസ്സ് വിവാഹപ്രായമാക്കിയ ഒരു നിയമം. എന്തുകൊണ്ടാണ് മുസ്ലിം പെൺകുട്ടികൾക്ക് മാത്രം ഇങ്ങനെ 16 വയസ്സ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകാൻ കാരണം? അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ പ്രധാന കാരണം മുസ്ലിങ്ങൾക്കിടയിലുള്ള സ്ത്രീധന സമ്പ്രദായമാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ്. ഈ രംഗത്ത് ഇസ്ലാം ഖുർആനോ ഹദീസോ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളോ മാർഗങ്ങളോ നൽകുന്നുണ്ട് എന്നതാണ് ചോദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അമൻ യബ്തഗി ഗൈറൽ ഇസ്ലാം ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിറീൻ. സഹോദരങ്ങൾ, എന്തുകൊണ്ട് ഇസ്ലാം എന്ന വിഷയമാണ് നമ്മുടെ മുന്നിൽ ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സമാധാനം എന്നർത്ഥം വരുന്ന സിൽമ് എന്ന പദധാതുവിൽ നിന്നുണ്ടായ ഇസ്ലാം എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം സമർപ്പണം എന്നാണ് എന്നും, സർവലോകരക്ഷിതാവിന് സ്വന്തം ജീവിതത്തെ സമർപ്പിക്കുകയാണ് ഇസ്ലാം കൊണ്ടുള്ള വിവക്ഷ എന്നും, ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ദൈവീകമായ മാർഗനിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്യുക വഴിയാണ് ഒരാൾ മുസ്ലിമാകുന്നത് എന്നും, ഈ ദൈവീകമായ മാർഗനിർദ്ദേശങ്ങൾ പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് പ്രവാചകന്മാരുടെ നിയോഗമുണ്ടായത് എന്നും, ആ പ്രവാചകന്മാരിൽ അന്തിമനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും, അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആനെന്നും, വിശുദ്ധ ഖുർആനും അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളുമാണ് എങ്ങനെയാണ് ദൈവിക മാർഗനിർദ്ദേശപ്രകാരം ജീവിക്കേണ്ടത് എന്ന് ഈ കാലഘട്ടത്തിലുള്ള മനുഷ്യരെ പഠിപ്പിക്കുന്ന പ്രമാണങ്ങളെന്നും, ഈ പ്രമാണങ്ങൾ പ്രകാരമുള്ള ജീവിതം വഴിയാണ് മനുഷ്യർക്ക് ആത്യന്തികമായ രക്ഷാമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുക എന്നും, സ്വർഗപ്രവേശത്തിന് നരകമോചനത്തിന് ദൈവിക മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള ജീവിതവും, സൃഷ്ടാവായ തമ്പുരാനെ മാത്രം ആരാധിച്ചുകൊണ്ടുള്ള ജീവിതക്രമവും മാത്രമേ നിമിത്തമാവൂ എന്നുമുള്ള കാര്യങ്ങളാണ് വളരെ സംക്ഷിപ്തമായി ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ വിഷയത്തിലുള്ള തുറന്ന സംവാദമാണ്. വിഷയം സംബന്ധിയായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് ഈ സംവാദ സദസ്സിനെ സാർത്ഥകമാക്കണമേ എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. സഹോദരന്റെ ചോദ്യം ഒരു സുഹൃത്ത് ഉന്നയിച്ചതാണ്. മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് പലപ്പോഴും സ്ത്രീധനം കൊടുക്കാൻ കഴിയാതെ ആ സ്ത്രീധനത്തിന് വേണ്ടി പിരിവിന് നടക്കുന്ന ആളുകളിൽ മിക്കവരും എന്നുള്ളതാണ് വസ്തുത. അതിന് കാരണം ഈ സ്ത്രീധനമാണ് മുസ്ലിം സമുദായത്തിൽ വിവാഹപ്രായം കുറക്കണം എന്നാവശ്യപ്പെടുവാനുള്ള കാരണം. അതാണ് പുതിയതായി വന്ന 16 വയസ്സും 18 വയസ്സുമായെല്ലാം ബന്ധപ്പെട്ട ചർച്ചകളുടെ അടിസ്ഥാനം എന്നാണ് ഒരു സുഹൃത്തിൻ്റെ നിഗമനം. അതിൻ്റെ വസ്തുതയാണ് ചോദിച്ചിട്ടുള്ളത്. ഇസ്ലാമിനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ
ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം മനുഷ്യപ്രകൃതിയുമായി പൂർണ്ണമായി യോജിച്ചു പോകുന്ന ഒരു ആദർശമാണ് എന്നാണ്. ഫിത്റത്ത് അല്ലാഹി അല്ലതി ഫതറ അന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ല ദാലിക ദീനുൽ ഖയ്യിം. ഖുർആനിലെ 30-ാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ 30-ാമത്തെ വചനത്തിലൂടെ പടച്ച തമ്പുരാൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. മനുഷ്യനെ ഏതൊരു പ്രകൃതിയിലാണോ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചിട്ടുള്ളത് ആ പ്രകൃതിയുടെ ആദർശമാണ്, പ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. മനുഷ്യപ്രകൃതിക്ക് വിരുദ്ധമായ ഒരാശയവും ഇസ്ലാമിലുണ്ടാവില്ല. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി മനുഷ്യപ്രകൃതിയോട് വിരുദ്ധമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരാദർശം ഇസ്ലാമിലുണ്ട് എന്ന് കൃത്യമായി സ്ഥാപിക്കുവാൻ സാധിക്കുമോ എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന, അങ്ങനെ സമർത്ഥിക്കുവാൻ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയുടെ, ഒരു ആൾക്കൂട്ടത്തിൻ്റെ, ഒരു ആദർശ പ്രസ്ഥാനത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായി അത് പറയാൻ സാധിക്കും. കാരണം ഇസ്ലാമിലെ ഏതാദർശമാണെങ്കിലും അത് പൂർണ്ണമായും മനുഷ്യപ്രകൃതിയുമായി യോജിച്ചു പോകുന്നതാണ്. ഇസ്ലാം വിവാഹത്തെ കാണുന്നത് സ്ത്രീയും പുരുഷനും തമ്മിൽ നടക്കുന്ന അതിബലിഷ്ടമായ ഒരു കരാറായിക്കൊണ്ടാണ്. മീസാഖൻ അലീലായി എന്നാണ് പരിശുദ്ധ ഖുർആൻ ആ കരാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിഭദ്രമായ, സുദൃഢമായ കരാർ. ആ വിവാഹം സ്ത്രീക്കും പുരുഷനും ഒരേപോലെ അനിവാര്യമാണ് എന്നും സ്ത്രീയും പുരുഷനും വിവാഹബന്ധത്തിൽ ഏർപ്പെടണമെന്നും സ്ത്രീക്കും പുരുഷനും വൈവാഹികമല്ലാത്ത ഒരു ജീവിതം, ബ്രഹ്മചര്യ ജീവിതം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയും അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയുമെല്ലാം ചെയ്യുകയാണ്. എന്തിനധികം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ലോകത്തെ മതാചാര്യന്മാരിൽ, ആത്മീയാചാര്യന്മാരിൽ ഈ വിഷയത്തിൽ ഏറ്റവും അധികം വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമായി നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. പലപ്പോഴും ആത്മീയത എന്ന് പറയുമ്പോൾ തന്നെ കുടുംബജീവിതത്തിൽ നിന്ന് അകലുകയും ലൈംഗിക ജീവിതത്തിൽ നിന്ന് അകലുകയും ലൈംഗിക ജീവിതത്തെ ഒരു തരത്തിലുള്ള തിന്മയായി കാണുകയും ചെല്ലാം ചെയ്യുമ്പോഴാണ് ആത്മീയതയായി പലപ്പോഴും വിലയിരുത്തപ്പെടാറുള്ളത്. എന്നാൽ വേറിട്ട് നിൽക്കുന്ന ഒരു സ്വരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. നിങ്ങൾ നിങ്ങളുടെ ഇണയുമായി നടത്തുന്ന ശാരീരിക ബന്ധം, നിങ്ങൾക്ക് ശാരീരിക സുഖത്തിന് വേണ്ടി നിങ്ങളുടെ ഇണയുമായി നടത്തുന്ന ശാരീരിക ബന്ധം, അത് പടച്ച തമ്പുരാൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു സൽക്കർമ്മമാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ഒരു ബന്ധത്തിൻ്റെ അടിത്തറയായി വർത്തിക്കുന്ന വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള, സ്ത്രീയും പുരുഷനും നിലനിൽക്കേണ്ടതും അടുത്ത തലമുറ നിലനിൽക്കേണ്ടതും സ്ത്രീയുടെയും പുരുഷൻ്റെയും മാനസികവും കുടുംബപരവും സാമൂഹികവുമായ ആരോഗ്യത്തിനുമെല്ലാം നിമിത്തമാകേണ്ടതുമായ ഈ ശാരീരിക ബന്ധം കുടുംബത്തിലൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് ഇസ്ലാം കൃത്യമായി നിഷ്കർഷിക്കുന്നു. കുടുംബത്തിലൂടെ നടക്കുമ്പോൾ തീർച്ചയായും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഈ മീസാഖൻ അലീല, അതിൽ പെണ്ണ് പുരുഷൻ അവർക്ക് രണ്ടു പേർക്കുമുള്ള വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങൾ ഇസ്ലാം നിർണയിച്ചു നൽകുകയും ചെയ്യുന്നു. ആ ദൗത്യങ്ങൾ നിർണയിച്ചു നൽകുമ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനാണ് കുടുംബത്തിൻ്റെ ജീവസന്ധാരണത്തിന് ഉള്ള മാർഗം കണ്ടെത്തേണ്ടത് എന്നും സ്ത്രീ അടുത്ത തലമുറയുടെ നിലനിൽപ്പിനാവശ്യമായ അവരുടെ മാനസികവും ശാരീരികവും ഏമായ വളർച്ചയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് അവളുടെ അടിസ്ഥാനപരമായ ധർമ്മമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. ഞാനിതെല്ലാം പറയുന്നത് രണ്ടു പേർക്കും ഒരേപോലെ ആവശ്യമുള്ളതാണ് വിവാഹം, ആ രണ്ടു പേർക്കും ഒരേപോലെ ആവശ്യമുള്ളതാണ് ലൈംഗികത എങ്കിലും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്ലാം പ്രത്യേകമായി അടിവരയിട്ടുകൊണ്ട് പറഞ്ഞൊരു കാര്യം, സ്ത്രീക്ക് പുരുഷൻ ധനം നൽകേണ്ടതുണ്ട് എന്നതാണ്, പുരുഷൻ സ്ത്രീക്ക് ധനം നൽകേണ്ടതുണ്ട് എന്നതാണ്. എന്തുകൊണ്ടത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യം, പെണ്ണാണ് തീർച്ചയായും വൈവാഹിക ജീവിതത്തിലൂടെ ശാരീരികമായ സകലവിധ പ്രയാസങ്ങളും ഏറ്റെടുക്കേണ്ടി വരുന്നത് എന്നതുകൊണ്ടും ഈ രംഗത്തുള്ള ഏറ്റവും വലിയ ദുർബലതകൾ, പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നതുകൊണ്ടും തീർച്ചയായും പെണ്ണിന് ആ രംഗത്തൊരു സ്ഥാനം നൽകുകയാണ് ഇസ്ലാം ചെയ്തത് എന്നും കാണാൻ സാധിക്കും. സ്ത്രീക്ക് പുരുഷൻ ധനം നൽകുകയാണ് ഇസ്ലാമിലെ രീതി. ആ ധനം നൽകുക എന്നത് സ്ത്രീയുടെ അവകാശമാണ് എന്ന് ഇസ്ലാം അടിവരയിട്ടുകൊണ്ട് തന്നെ പഠിപ്പിച്ചു. വആതുൻ നിസാഅ സദഖാതിഹിന്ന നിഹ്ലതൻ. പരിശുദ്ധ ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്തുൻ നിസാഅിലെ 4-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് അതാണ്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക് അവരുടെ വിവാഹമൂല്യം വളരെ കൃത്യമായി
പൂർണ്ണമായി നിങ്ങൾ നൽകണം. സ്ത്രീകൾക്ക് പുരുഷൻ നൽകുന്നതാണ് ധനം. അതാണ് സ്ത്രീക്ക് അവകാശപ്പെട്ട, സ്ത്രീക്ക് ആവശ്യപ്പെടാൻ അർഹതയുള്ള ധനം. സ്ത്രീക്ക് ആവശ്യപ്പെടാൻ അർഹത എന്ന് പറഞ്ഞാൽ ഒരു വിവാഹ അന്വേഷണം വരുമ്പോൾ സ്ത്രീക്ക് എനിക്ക് ഇന്നത് ലഭിച്ചാൽ മാത്രമേ ഈ വിവാഹത്തിന് സമ്മതിക്കാൻ നിർവാഹമുള്ളൂ എന്ന് ആവശ്യപ്പെടുവാനുള്ള അർഹതയും അവകാശവും പെണ്ണിനാണ് ഇസ്ലാം നൽകുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ലഭിക്കുന്ന ധനത്തിൻ്റെ പൂർണ്ണമായ അവകാശി ആ സ്ത്രീ മാത്രമാണ് എന്നും ഇസ്ലാം പഠിപ്പിച്ചതു. ഒരിക്കലും സ്ത്രീയുടെ പിതാവോ മാതാവോ സഹോദരങ്ങളോ അല്ല, മറിച്ച് ആ സ്ത്രീക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഇങ്ങനെ ലഭിക്കുന്ന ധനം എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക സമൂഹത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ സ്ത്രീധനം എന്ന് പറയുന്ന പെണ്ണിനെ, പെണ്ണിൻ്റെ പിതാവ് പുരുഷനെ വില കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാട്, നാണംകെട്ട ഏർപ്പാട് യഥാർത്ഥത്തിൽ ഇസ്ലാമിക നിയമങ്ങൾക്ക് നേർക്കുനേരെ വിരുദ്ധമാണ് എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാലോ, സ്ത്രീയുടെ പിതാവ് പുരുഷനെ വാങ്ങിക്കുന്ന നാണംകെട്ട ഏർപ്പാട് എന്ന് ഞാൻ ബോധപൂർവം പറഞ്ഞത് തന്നെയാണ്. സാധാരണ അടിമച്ചന്തകളിലെല്ലാം മുമ്പുണ്ടാകാറുള്ളത് അടിമയെ ഒരു പീഠത്തിൽ കയറ്റി നിർത്തി അടിമയുടെ ഉടമ അടുത്ത് നിൽക്കുകയും ഒരു ദല്ലാളൻ അടുത്ത് നിൽക്കുകയും ദല്ലാളൻ അടിമയുടെ ഗുണഗണങ്ങൾ ഇങ്ങനെ എടുത്തു പറയുകയും അങ്ങനെ ലേലം വിളിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു പതിയെ പഴയ അടിമച്ചന്തകളിൽ കണ്ടുവന്നിരുന്നത്. ഇന്ന് പൊതുവെ എല്ലാ സമുദായങ്ങളിലും, മുസ്ലിം സമുദായത്തിൽ അത് ഇവിടെ ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിട്ടും ഉണ്ടാകുന്നു എന്നത് സങ്കടകരമാണ്. ഈ രൂപത്തിൽ പുരുഷനെ, തൻ്റെ മകനെ അടിമയുടെ പക്ഷത്ത് നിർത്തി, അടിമയെപ്പോലെ പീഠത്തിൽ കയറ്റി നിർത്തി, വിവാഹ കമ്പോളത്തിൽ വില പറഞ്ഞ് ദല്ലാളിയെ നിർത്തി വില പറഞ്ഞ് വിൽക്കുന്ന നാണം കെട്ട പുരുഷത്വത്തിന് തന്നെ വിലയില്ലാതാക്കുന്ന ഒരു ഏർപ്പാടായി വിവാഹ രീതി മാറിപ്പോവുകയാണ്. ഞാൻ അത് യഥാർത്ഥത്തിൽ ഇസ്ലാം അനുവദിച്ചതല്ല, അതുമായി അതിൻ്റെ ദുരിതമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ദുരിതം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തൊലഞ്ഞു പോകുന്ന പിതാക്കളും മാതാക്കളുമെല്ലാം റെസീറ്റ് ബുക്കുകൾ അടിച്ച് ജനങ്ങൾക്കിടയിൽ ഇറങ്ങേണ്ടി വരുന്ന ഗതികേട് അതിൻ്റെ ദുരിതപാട് എന്നുള്ളതാണ് വസ്തുത. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിലുള്ളതല്ല, മുസ്ലിം സമുദായത്തിൽ ഉണ്ടായി വന്നത് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല എല്ലാ സമുദായങ്ങളിലും ഉള്ളതാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങളുള്ള സ്ഥിതിക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, എന്നിട്ടും ഉണ്ടാകുന്നു എന്നത് സങ്കടകരമാണ്. അതിനെതിരിൽ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് മുസ്ലിങ്ങളുടെ, മുസ്ലിം സംഘടനകളുടെ എല്ലാം ഉത്തരവാദിത്വമാണ്. വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ഇസ്ലാം ഒരാദർശമെന്നുള്ള നിലക്ക് പ്രകൃതി മതമാണ്. മനുഷ്യപ്രകൃതിയിൽ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലുള്ള ജീവിക്കുന്ന സ്ത്രീക്കും പുരുഷനും അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടുവാൻ ഉള്ള പ്രായമാകുന്നത് വ്യത്യസ്തങ്ങളായ കാലങ്ങളിലാണ്. ലൈംഗികമായി ബന്ധപ്പെടുക എന്നത് പ്രകൃതിയുടെ, നമ്മളെ പിന്നെ യുക്തിവാദികളെല്ലാം പറയുമ്പോൾ പ്രകൃതിയുടെ നിയമം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പടച്ചതമ്പുരാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളൊരു നിയമമാകുമ്പോൾ അങ്ങനെ ബന്ധപ്പെടുവാനുള്ള ഒരു ശാരീരികാവസ്ഥ ഉണ്ടാവുകയും അതിനുള്ള മാനസികമായ അവസ്ഥയുണ്ടാവുകയും ചെയ്യുന്ന ഒരാളോട് അത് വിവാഹേതരമായി പാടില്ല എന്ന് അതിശക്തമായി നിഷ്കർഷിക്കുന്ന ഒരു ആദർശത്തിന് ഇന്ന പ്രായത്തിലെത്തിയേ നീ വിവാഹം ചെയ്യാവൂ എന്ന് നിഷ്കർഷിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അത് പ്രകൃതി വിരുദ്ധപാട്, പ്രകൃതി വിരുദ്ധപാടത്. അതേസമയം ഒരാൾക്ക് അയാൾ വിവാഹം ചെയ്യുന്നത് പിന്നെ ഇന്ന പ്രായത്തിലായി കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ വിവാഹം ചെയ്യൂ എന്ന് തീരുമാനിക്കുന്നതിനെ ഇസ്ലാം വിലക്കുന്നുമില്ല. ഇസ്ലാം ഒരിക്കലും തന്നെ ഒരു വ്യക്തിയോ ഒരു സമൂഹമോ ഞങ്ങൾ ഇന്ന പ്രായം കഴിഞ്ഞിട്ടേ വിവാഹം ചെയ്യൂ എന്ന് തീരുമാനിക്കുന്നതിനെ ഒരിക്കലും വിലക്കിയിട്ടില്ല. എന്നാൽ ഒരാൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ശാരീരിക ലൈംഗികത ഒരു തൃഷ്ണയായി നിലനിൽക്കുകയും ലൈംഗിക തൃഷ്ണയുടെ പൂർണ്ണതയ്ക്ക്, പൂർത്തീകരണത്തിന് വിവാഹേതരമായ മാർഗങ്ങളൊന്നും പാടില്ല എന്ന് നിഷ്കർഷിക്കുകയും വിവാഹേതരമായ മാർഗങ്ങളിലേക്ക് കാലെടുത്തു വെച്ചാൽ അത് ഇഹലോകത്ത് ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണെങ്കിൽ അതിശക്തമായ നിഷ്കൃഷ്ടമായ നടപടികൾക്ക് വിധേയമാവുകയും മരണാനന്തര ജീവിതത്തിൽ വലിയ ശിക്ഷ ലഭിക്കുന്ന കർമ്മ തെറ്റാണ് തിന്മയാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആദർശം
അവകാശത്തിന് നിങ്ങൾ ഈ ഈ ലൈംഗികമായ തൃഷ്ണയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഇസ്ലാം നിശ്ചയിച്ച നിർദ്ദേശിച്ച വിവാഹത്തിൽ ഏർപ്പെടുന്നത് ഇന്ന പ്രായത്തിലേ പാടുള്ളൂ എന്ന് പറയാൻ നിർവാഹമില്ല എന്നതുകൊണ്ട് തന്നെ അത്തരം പ്രകൃതി വിരുദ്ധമായൊരു നിയമം ഇസ്ലാം വെച്ചിട്ടില്ല. എന്നാൽ ആർക്കെങ്കിലും വ്യക്തികൾക്കോ സമൂഹത്തിനോ ഇന്ന പ്രായത്തിലേ ഞങ്ങൾ വിവാഹിതരാകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചാൽ അത് പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രപാട്. ഇവിടെ വ്യക്തി നിയമങ്ങളെ സ്വീകരിക്കുവാൻ, ഇസ്ലാമിക വ്യക്തി നിയമങ്ങളെ സ്വന്തം വ്യക്തി ജീവിതത്തെ സ്വീകരിക്കുവാൻ ഇസ്ലാം ഇന്ത്യയുടെ നിയമങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളിൽ ഇന്ത്യ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ കാലഘട്ടങ്ങളിൽ നടപടികളും നിയമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുണ്ടായ വിവാദം എന്ന് പറയുന്നത് കേവലം രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളും ഈ സാമൂഹിക പ്രശ്നവും എല്ലാം കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ളതാണ്. മുൻപ് വിവാഹിതരായ ആളുകൾക്ക് നൽകേണ്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് വിവാദമായി വർത്തിച്ചത്. ഏതായിരുന്നാലും ആ വിവാദത്തിൽ കൈയിടുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇസ്ലാമികമായി ഈ രംഗത്തുള്ള വീക്ഷണം ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.